3 മണിക്കാ തുടങ്ങുന്നത്. പച്ചക്കറി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കേൾക്കാമോ? കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഈശോപനിഷത്ത് മന്ത്രം 15, 16 അല്ലെ എടുക്കാനുള്ളത്. 15, 16, 18, 18 4 മന്ത്രമാണ് എടുക്കാനുള്ളത്. അപ്പം 15 മുതൽ 18 വരെ ഉള്ളത് പ്രാർത്ഥനയാണ്. ഇനി നമ്മൾ പറഞ്ഞു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് കണ്ടു. പിന്നെ അതേപോലെ തന്നെ വേറെന്താണ്, അറിവിന്റെ അടിസ്ഥാനത്തിലും കണ്ടു. പിന്നെ ആരാധനയുടെ അടിസ്ഥാനത്തിലും ഗ്രൂപ്പ് കണ്ടു. അപ്പൊ ഇനി വരുന്നത് മന്ത്രം പ്രാർത്ഥനയാണ്. അതില് ആദ്യത്തെ 15, 16 മന്ത്രത്തില് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന, യജ്ഞാവതാരത്തോടുള്ള പ്രാർത്ഥനയാണ് 15, 16 പറയുന്നത്. പ്രാർത്ഥനകളാണ് കേട്ടോ. അടുത്ത മന്ത്രം പ്രാർത്ഥനയാണ്. ഇപ്പോ നമുക്ക് നോക്കാം. हरे कृष्णा. ओम नमो भगवते वासुदेवाय. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ശ്ലോകം മന്ത്രം 15. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ തൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ തൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ ദൃഷ്ടയേ. അതായത് ഇവിടെ സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. എന്താണ് പറയുന്നത്? സിമ്പിളായിട്ട് നമുക്ക് പറയാം, ഭഗവാന്റെ തിരുമുഖം കാണിക്കാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ എന്താ പ്രാർത്ഥിക്കുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പോൾ ഇവിടെ പറയുന്നു, എല്ലാ ജീവജാലങ്ങൾക്കും ആധാരനായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ദയവായിട്ട് എന്ത് ചെയ്യണം? ആ ആവരണം മാറ്റിയിട്ട് അങ്ങയുടെ ആ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ആ തിരുമുഖം കാണിക്കാനായിട്ട് ആ ഉജ്ജ്വല പ്രഭ മാറ്റിയിട്ട്, അതായത് ബ്രഹ്മജ്യോതി മാറ്റി ആ തിരുമുഖം കാണിച്ചു തരാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ഈ 15ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞപ്പോ, എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദയവായിട്ട് ആ ആവരണം മാറ്റിയിട്ട് ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാൽ. അപ്പൊ ഇവിടുത്തെ പ്രാർത്ഥന എന്താണ്? ഭഗവാന്റെ മുഖം കാണിക്കാനുള്ള പ്രാർത്ഥനയാണ് 15ാമത്തെ മന്ത്രത്തില്. 16ാമത്തെ മന്ത്രം ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ 15ഉം 16ഉം മന്ത്രത്തില് 15ല് ഭഗവാന്റെ തിരുമുഖം കാണാനും 16ല് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ തിരുമുഖം കാണിക്കാനുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ദയവായിട്ട് ആ ആവരണം മാറ്റിയിട്ട്, അതായത് ആ പ്രഭാജ്യോതി മാറ്റി അങ്ങയുടെ മുഖം ഈ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും.
ഇവിടെ പറയുന്നത് ഹിരൺമയ പാത്ര എന്നാണ് പറയുന്നത്. ഹിരൺമയ പാത്ര, ഹിരൺമയനെ എന്ന് പറഞ്ഞാല് ഹിരൺമയ പാത്ര എന്ന് വെച്ചാൽ ഹിരൺമയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണഞ്ചിക്കുന്ന പാത്രയാണ്, അതിദീപ്തമായ ആവരണം കൊണ്ട്. ജീവസത്ത ഒരു കാലത്തും സർവശക്തനായ പരമസത്യമാകാൻ തരമില്ല. ആയിരുന്നെങ്കിൽ ഭഗവത് ദർശനത്തിന് വേണ്ടി പ്രകാശമറ നീക്കിത്തരാൻ ജീവസത്തയ്ക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതില്ലായിരുന്നു. അപ്പൊ ജീവാത്മാവ് ഒരിക്കലും എങ്ങനെയല്ല പരമസത്യമാകാനായിട്ട്, സർവശക്തനായ പരമസത്യമാകാൻ തരമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ആ പ്രകാശമറമാക്കി തരാനായിട്ട് ജീവസത്തയ്ക്ക് എന്തിന്റെ ആവശ്യമില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഭഗവാനോട് ആ തിരുമുഖം കാണിച്ചു തരാനായിട്ട്, ഭഗവാനോട് ആ ബ്രഹ്മജ്യോതി മാറ്റി തിരുമുഖം കാണിച്ചു തരാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല. എങ്ങനെയാണെങ്കിൽ ജീവസത്ത സർവശക്തനായ പരമസത്യമാകുകയാണെങ്കിൽ. ഭഗവത്ഗീത 14:27 അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, ഇതാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങളിലെ അതിൽ തുടക്കക്കാരായവർക്ക് വളരെ സുഗമമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭാവമാണ് എന്ത്, ബ്രഹ്മം എന്ന് പറയുന്നത്. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ അവർക്ക് എന്ത് കിട്ടും, പരമാത്മാ സാക്ഷാത്കാരം നേടാൻ സാധിക്കും. പിന്നെ കുറച്ചും കൂടി മുന്നിലേക്ക് പോകുമ്പോഴാണ് എന്ത് സാധിക്കുന്നത്, ഭഗവത് സാക്ഷാത്കാരം എന്ന ആത്യന്തിക സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെ ഉറവിടം. ആര് തന്നെയാണ്, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിയുടെയും പരമാത്മാവിന്റെയും ഉറവിടവും. ആര് തന്നെ, ഭഗവാൻ തന്നെയാണ്. 7-ാമത്തെ അധ്യായം 7-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മത്താ പരതരം ജ്ഞാനി കിഞ്ചതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഇവിടെ പറയുന്നത്. പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകനാണ്. അതായത് അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ, പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട് 10-ാമത്തെ അധ്യായത്തില്, എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചുകൊണ്ട് പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന്. ഇപ്രകാരം കൃഷ്ണന്റെ ഒരു പൂർണ്ണ ആവിഷ്കാരമായ സർവവ്യാപിയായ പരമാത്മാ രൂപത്തിൽ അദ്ദേഹം സമ്പൂർണ്ണ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയെ നിലനിർത്തുന്നു. ആധ്യാത്മിക ലോകത്തിലെ പ്രതിഭാസങ്ങളെയും നിലനിർത്തി പോരുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഭഗവാന്റെ തന്നെ പൂർണ്ണ ആവിഷ്കാരമായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള പരമാത്മാവിനാൽ ഈ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയെ നിലനിർത്താന്, ഈ ലോകത്തിലെ സർഗല പ്രതിഭാസങ്ങളെ നിലനിർത്തി പോകുന്നതും എങ്ങനെയാണ്, ആ പരമാത്മാ രൂപത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ പൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്, പൂഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് 5:40 ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം എന്ന് ബ്രഹ്മസംഹിത സ്ഥിരീകരിക്കുന്നു. യസ്യ പ്രഭാപ്രഭവതോ ജഗദണ്ഡ കോടീശേഷ വസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിലുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്നും ബഹിർഗമിക്കുന്ന രശ്മികളാണ്. ഇവിടെ പറയുന്നു, ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളില് എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചത്തിന്റെ ഘടനാപരമായിട്ട് ഇത് ഓരോന്നും എങ്ങനെയാണ്, മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ് ഓരോ ഗ്രഹങ്ങളും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിലാണ് ഈ ഗ്രഹങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് എന്താണ്, ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളെയാണ് എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്.
ഭഗവാനോടൊപ്പമുള്ള 5 രസങ്ങൾ നമുക്കറിയാവുന്നതാണ്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ആര്? ഭഗവാന്റെ ശാന്തരസത്തില് ഭഗവാനെ ആരാധിച്ചാല് ഭഗവാന്റെ കഴുത്തിൽ പൂക്കളാകാനും ഓടക്കുഴലാകാനും വടിയാകാനും പശുക്കളൊക്കെ ആവാനായിട്ട് സാധിക്കും. നമ്മൾ ശാന്തരസത്തില് ഭഗവാനെ ആരാധിച്ച നമ്മൾ ഗോലോക വൃന്ദാവനത്തില് പൂക്കളാകാം, ഓടക്കുഴലാകാം, വടിയാകാം, പശുക്കളാകാം, അങ്ങനെ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. ദാസ്യരസത്തില് ഭഗവാനെ ആരാധിച്ചാലോ ചിത്രക, പത്രക, രക്തക തുടങ്ങിയ സേവകരാകാനായിട്ട് ഭഗവാന്റെ സേവകരാകാൻ സാധിക്കും. സഖ്യരസത്തിലാണെങ്കിലോ ബലദേവനെ പോലെ, സുധാമയെ പോലെ, ശ്രീധാമയെ പോലെ സുഹൃത്തുക്കളാകാനായിട്ട് സാധിക്കും. വാത്സല്യഭാവത്തിലാണെങ്കിലോ നന്ദമഹാരാജാവിനെ, യശോദ മാതാവിനെ പോലെ മാതാപിതാക്കളാകാൻ സാധിക്കും. മാധുര്യത്തിലാണെങ്കിൽ രാധാറാണിയെ പോലെ, ഗോപികമാരെ പോലെ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 രസങ്ങള്, ഈ 5 രസത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് രസത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് എന്ത് കിട്ടാണ്? ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിക്കും. അവ്യക്തിഗത ബ്രഹ്മവാദികൾ അന്താളിച്ചു നിൽക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മവാദികൾക്ക് ആ ബ്രഹ്മജ്യോതി, ആ പ്രകാശത്തിന് എന്താണ്? അവര് അന്താളിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതില് ഒരാൾക്ക് നിരപേക്ഷ സത്വത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ നിരപേക്ഷ തത്വത്തെ ഭഗവാനെ പൂർണ്ണരൂപത്തിൽ ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? ഈ 24 ഘടകങ്ങൾ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ 24 ഘടകങ്ങൾ കടക്കണം. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മജ്യോതി കഴിഞ്ഞിട്ട് കടക്കുന്ന ചെല്ലുമ്പോഴാണ് എന്ത് കാണുന്നത്? ബ്രഹ്മജ്യോതിക്ക് അപ്പുറത്താണ് ഈ വൈകുണ്ഠ ലോകങ്ങള് ഉള്ളത്. അപ്പൊ ഓരോ വാതില് തുറന്ന് കടക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? ആ നിരപേക്ഷ സത്യത്തെ പൂർണ്ണരൂപത്തിൽ കാണാൻ സാധിക്കുന്നത്. ഭഗവത്ഗീത 14:27, ബ്രഹ്മസംഹിത 5:40, മുണ്ടോകോപനിഷത്ത് 2:10, 12 എന്നിവയിൽ ബ്രഹ്മജ്യോതി വിവരിച്ചിരിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് ഇതിലെല്ലാം പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതില് മെയിനായിട്ട് നമുക്ക് പറഞ്ഞെന്താണ്? പ്രാർത്ഥനയാണ്. സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. എന്താണ്? ഭഗവാന്റെ ആ മുഖം കാണിച്ചു, അതായത് ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് ഇതില് 15ാമത്തെ മന്ത്രത്തില്. ഇനി 16ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദ് ജയ്. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപകല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷോ സോഹമസ്മി. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപകല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷ സോഹമസ്മി. ഇവിടെ പറയുന്നത് പ്രഭോ ആദി ദർശനിക. അപ്പൊ ഭഗവാന്റെ രൂപം കാണിച്ചു, അതായത് ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ വെറുതെ ദർശനം കിട്ടാൻ പറഞ്ഞാൽ പോരാ, ആദ്യം ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ സ്തുതിച്ചിട്ടാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ദർശനം ആഗ്രഹിക്കുന്നു പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ ഭഗവാനെ കുറെ സ്തുതിക്കുകയാണ്. ഇവിടെ പറയണത് പ്രഭോ ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, നിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ ആദ്യം തന്നെ കുറെ കീർത്തിച്ചിട്ടാണ് എന്താവശ്യപ്പെടുന്നത്? ഭഗവാനോട് പ്രത്യക്ഷഭാവനായിട്ട് രൂപം കാണിച്ചു തരാൻ പറയുന്നത്. അപ്പൊ ആദ്യം പറയുന്നത് ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. കാരണം സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. സൂര്യനോടുള്ള ബന്ധം പോലെയാണ് അങ്ങയോട് എനിക്കുള്ള ബന്ധം എന്ന് പറയുന്നു. നോക്കാം. ആദിദർശികനെന്നും പരിപാലകനെന്നും പ്രപഞ്ചത്തിന്റെ ഹിതകാരി എന്നും സംബോധന ചെയ്യപ്പെടുന്നതിനാൽ പരമസത്യം നിരാകാരനാകാൻ സാധ്യമല്ല. അപ്പോ ഇത് നിരാകാര ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവെന്ന് പറയുന്നവരോട്
പറയാനുള്ള ഒരു ശ്ലോകം മന്ത്രം കൂടിയാണ് ഇത്, ഈ മന്ത്രം 16. അപ്പോൾ ഇവിടെ പറയുന്നത് ആദ്യ ദർശനികനാണ് അല്ലെങ്കിൽ പരിപാലകനാണ്, പ്രപഞ്ചത്തിന് ഹിതകാരിയാണ് എന്ന് ഇപ്പൊ സംബോധന ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ പരമമായ സത്യം എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, നിരാകാരനല്ല. പൂഷൻ എന്ന വാക്ക് സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പൊ പൂഷൻ എന്ന വാക്ക് നമുക്കിവിടെ വളരെ പ്രാധാന്യത്തോട് പറയുന്നതാണ്. കാരണം അവിടുന്ന് സർവ്വ ജീവജാലങ്ങളുടെയും പാലകനാണെങ്കിലും അവിടത്തെ ഭക്തർക്ക് പ്രത്യേക പരിരക്ഷ ലഭിക്കുന്നു. അവിടുത്തെ അകാരണമായ ദയാവായ്പിനാൽ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പോൾ ഇവിടെ പൂഷൻ എന്ന വാക്ക് പ്രധാനപ്പെട്ടതായിട്ട് പറയാണ്. പൂഷൻ എന്ന് വെച്ചെന്താണ് അർത്ഥം? പരിപാലകൻ എന്നാണ് പൂഷൻ എന്ന് പറഞ്ഞ അർത്ഥം. കാരണം അവിടുന്ന് സർവ്വ ജീവജാലങ്ങളുടെയും പരിപാലകനാണ്, എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലകനാണ് ആര്? ഭഗവാൻ. എന്നിരുന്നാലും എന്താണ്, അവിടുത്തെ ഭക്തർക്ക് പ്രത്യേക പരിരക്ഷ ലഭിക്കുന്നു. അങ്ങനെ പരിപാലകനാണെങ്കിലും അവിടുത്തെ ഭക്തർക്ക് പ്രത്യേകം പരിരക്ഷ ലഭിക്കും. എല്ലാവരെയും പരിപാലകനാണ് ഭഗവാൻ, പക്ഷെ ഭക്തന്മാർക്ക് കുറച്ചും കൂടി പരിരക്ഷ കൂടുതലാണ്. അവിടുത്തെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ ഭക്തന്മാർക്ക് സാധിക്കും. ഇനി സൂര്യനെ പോലുള്ള ബന്ധമാണെന്ന് പറഞ്ഞു. അപ്പൊ സൂര്യനും സൂര്യകിരണങ്ങളുമായുള്ള ഉപമ പറയുന്നത് ഗുണപരമായിട്ട് സൂര്യനും സൂര്യകിരണങ്ങളും ഒന്നുപോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനും ജീവജാലങ്ങളും. ഗുണപരമായിട്ട് ജീവാത്മാക്കളും ഭഗവാനും ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എന്ത്? സൂര്യനും സൂര്യകിരണങ്ങളും. സൂര്യൻ ഒന്ന്, പക്ഷെ സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അപ്പൊ സൂര്യരശ്മികളാണെങ്കിലോ അനേകം ഉണ്ട്. അതേപോലെ ഒടുങ്ങാത്തതാണ് സൂര്യന്റെ കിരണങ്ങള്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. അപ്പൊ സൂര്യന്റെ കിരണങ്ങള് സൂര്യന്റെ തന്നെ അംശത്തിൽ പെടുന്നതാണ് എന്ത്? സൂര്യന്റെ കിരണങ്ങള്. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായിട്ട് വരുന്നത്. അപ്പൊ സൂര്യന്റെ കിരണങ്ങള് സൂര്യന്റെ അംശത്തിൽ തന്നെ വരുന്നതാണ്. അപ്പൊ സൂര്യനും സൂര്യരശ്മിയും എല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് എന്തായിട്ട് മാറുന്നത്? പൂർണ്ണ സൂര്യനായിട്ട് മാറുന്നത്. അതേപോലെ തന്നെയാണ് ജീവാത്മാക്കളും ഭഗവാനും. ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കള് എന്താ പറഞ്ഞത്? ജീവാത്മാക്കള് ഭഗവാന്റെ അംശത്തിൽ പെടുന്ന അംശം തന്നെയാണ് എന്ത്? എല്ലാ ജീവാത്മാക്കളും. അതേപോലെ തന്നെയാണ് സൂര്യനും സൂര്യന്റെ കിരണങ്ങള് സൂര്യന്റെ അംശമാണ്. സൂര്യനും രശ്മികളും ഒന്നും ചേരുമ്പോൾ പൂർണ്ണ സൂര്യനായിട്ട് മാറുന്നു. ഇപ്പൊ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കൾ ഭഗവാനിലേക്ക് എത്തുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ആ ജീവാത്മാക്കൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് എന്ത് കിട്ടുന്നത്? ജീവാത്മാക്കൾക്ക് അവരുടെ അമൂല സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ശരിയായ സേവനത്തിലേക്ക് എത്തുന്നത്. ജീവസത്ത ഭഗവാന്റെ വിഭിന്നാംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സദാ സേവിക്കുക എന്നത് അതിന്റെ നൈസർഗികമായ ധർമ്മമാണ്. അപ്പൊ ജീവാത്മാവിന്റെ നൈസർഗിക ധർമ്മമാണ് എന്ത്? ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളത്. പഞ്ചസാര നമുക്കറിയാം, പഞ്ചസാരയുടെ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ മധുരം നൽകുക എന്നുള്ളതാണ് അതിന്. അതേപോലെ തന്നെ ജീവാത്മാവിന്റെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വഭാവം. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്ന ബ്രഹ്മസംഹിത വിവരിക്കുന്നു. അപ്പൊ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെയാണ് ആ ബ്രഹ്മജ്യോതി, ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതി നിർഗമിക്കുന്നതെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ സൂര്യന്റെ നമുക്കറിയാലോ, സൂര്യന്റെ ചുറ്റും ആ രശ്മികൾ പ്രവഹിക്കുന്നത് പോലെയാണ് എന്ത്? ഭഗവാന്റെ ചുറ്റിലും ആ ബ്രഹ്മജ്യോതി പ്രവഹിക്കുന്നത്, ബ്രഹ്മജ്യോതി നിർഗമിക്കുന്നതെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ബ്രഹ്മജ്യോതിയുടെ തിളക്കത്തെ അതിവർത്തിക്കാതെ ഒരാൾക്ക് ഭഗവാന്റെ ലോകത്തെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഈ ബ്രഹ്മജ്യോതി മറികടന്നാലാണ് നമുക്ക് ആരറിയാൻ സാധിക്കുന്നത്? ഭഗവാൻ അറിയാൻ സാധിക്കും. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ചുറ്റും ഒരു പ്രകാശം കാണാൻ സാധിക്കും. അതാണ് ഈ ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതിയെ മറികടക്കാതെ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട്, ഭഗവാന്റെ ലോകത്തേക്ക് അറിയാനോ കടക്കാനോ സാധിക്കില്ല. ഒരു വാതിലാണത്. ബ്രഹ്മജ്യോതിയിലൂടെയാണ് നമ്മൾ എങ്ങോട്ട് കടക്കുന്നത്? അതിന്റെ അപ്പുറത്തേക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നത്. ബ്രഹ്മജ്യോതിയുടെ അത്യുജല പ്രഭയാൽ കണ്ണഞ്ചിച്ച് നിരാകാര ദാർശനികന് ഭഗവാന്റെ യഥാർത്ഥ രൂപമോ ധാമമോ ഗോചരമാവുകയില്ല. അപ്പൊ ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വലമായ പ്രഭ കൊണ്ട് കണ്ണഞ്ചിപ്പിച്ചുകൊണ്ട് ആ നിരാകാര ദാർശനികന് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ ധാമം ഗോചരമാവില്ല. ഭഗവാന്റെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ ധാമം നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്ങനെയാണെങ്കിൽ ആ ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വല പ്രഭ കൊണ്ട്
ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വല പ്രഭ കൊണ്ട് അതെന്താണ് സംഭവിക്കുന്നത്? നമുക്ക് കണ്ണിലേക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്. കണ്ണഞ്ചിച്ച് ആ നിരാകാര ദാർശനികന്, നിരാകാരത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് എത്ര വരെ അറിയുള്ളൂ? ആ ബ്രഹ്മജ്യോതി വരെ അറിയുള്ളൂ. അതിന്റെ അപ്പുറത്തുള്ള ഭഗവാന്റെ യഥാർത്ഥ രൂപത്തെയോ ധാമത്തെ കുറിച്ചോ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ നിരാകാര ബ്രഹ്മത്തിലുള്ളവർക്ക്, നിരാകാര ദാർശനികന് അറിയാനായിട്ട് സാധിക്കില്ല. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്ന നിയന്താവാണ്, ജീവാത്മാവ് എന്ന് പറയുന്നത് നിയന്ത്രിക്കപ്പെടുന്നവനാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. അപ്പൊ ജീവാത്മാവ് എന്താണ്? പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് കൊണ്ട് തന്നെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ടാണ് ആരറിയപ്പെടുന്നത്? പരമാത്മാവ് അറിയപ്പെടുന്നത്. ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ടുന്ന ജ്ഞാനം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ട ജ്ഞാനം നൽകാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രത്യേക കാരുണ്യത്താൽ അവരുടെ അജ്ഞാന അന്ധകാരം നീങ്ങുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവരുടെ ഉള്ളിൽ എന്തില്ലാതാകും? അജ്ഞാനം ഇല്ലാതാകും. ഊഹാപോഹ ദർശനികരായ ജ്ഞാനികളും യോഗികളും സ്വന്തം ബലത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരവസ്ഥ വിഭാവനം ചെയ്യാൻ അവർക്കും സാധ്യമല്ല. അപ്പോൾ ഇവിടെ ഊഹാപോഹക്കാര്, പിന്നെ അതുപോലെ ദാർശനികരായിട്ടുള്ള ജ്ഞാനികള്, യോഗികള്, അവരുടെ സ്വന്തം ഫലത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ആർക്ക് സാധിക്കുന്നില്ല? ഈ ഊഹാപോഹത്തിലുള്ളവർക്ക്, ദാർശനികരായിട്ടുള്ള ജ്ഞാനികൾക്ക് അല്ലെങ്കിൽ യോഗികൾക്കൊന്നും സാധിക്കുന്നില്ല. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഇല്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ളവരായ ആളുകൾക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വിശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ലാത്തവർക്ക്, വിശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് എത്തിയാലാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭഗവാന്റെ പരമാത്മാഭാവം ബ്രഹ്മഭാവം മാത്രം അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ളവരായ ആളുകൾക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുവദിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ വിശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരാത്തത് കൊണ്ട് തന്നെ ഈ ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് അല്ലെങ്കിൽ പരമാത്മാ സാക്ഷാത്കാരം മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് എന്ത് സാധിക്കില്ല? വിശുദ്ധ ഭക്തന്മാരുടെ പ്രവർത്തനങ്ങളെ അനുമതിക്കാൻ സാധിക്കില്ല. കാരണം അത് അവർ അനുഭവിച്ചറിയാത്തത് കൊണ്ട് അവർക്ക് അതിനെ കുറിച്ചൊരു ധാരണയില്ല. അതുകൊണ്ട് അവർക്ക് അതിനെ അനുമോദിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യ അക്ഷരത്തിന്, അതായത് ഭ, രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നും. അപ്പൊ ഭഗവാൻ എന്ന പദത്തിലെ ഭ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്ന് സർവപാലകനാണ്, രണ്ടാമത്തേത് രക്ഷകനാണ്. ഭ എന്ന് പറഞ്ഞാൽ സർവപാലകൻ അല്ലെങ്കിൽ രക്ഷകനാണ്. രണ്ടാമത്തെ അക്ഷരമായിട്ടുള്ള ഗ എന്നതിന് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് എന്തർത്ഥം? ഗ എന്ന പദത്തിനർത്ഥം എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളും വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരത്തിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ വാൻ എന്ന് പറഞ്ഞാല് എല്ലാ ജീവാത്മാക്കളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാൻ കാരണനാണ് ഭഗവാൻ. അവിടത്തേക്ക് കാരണം യാതൊന്നുമില്ല. അപ്പൊ ഭഗവാനാണ് എന്ത്? കാരണം. എല്ലാറ്റിനും കാരണം ആരാണ്? ഭഗവാനാണ്. ഭഗവാന് കാരണം യാതൊന്നുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ ഈ കണ്ട് രണ്ട് മന്ത്രം, ഒന്ന് എന്താണ്? ഇത് യജ്ഞാവതാരത്തിനോടുള്ള സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ എന്താ പ്രാർത്ഥിക്കുന്നത്? ഒരു മന്ത്രത്തില് 15ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഭഗവാന്റെ ആ തിരുമുഖം കാണാനുള്ള പ്രാർത്ഥന. ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ ആ തിരുമുഖം ഭക്തന് ദർശനയോഗ്യമാക്കിയാലെന്നാണ് പറയുന്നത്. 16ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ തിരുമുഖം കഴിഞ്ഞാല് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ നമുക്ക് വെറുതെ ഭഗവാനോട് പറയാൻ സാധിക്കില്ല. അപ്പൊ ആദ്യം തന്നെ എന്ത് വേണം? ഭഗവാനെ കുറെ കീർത്തിക്കണം. കുറെ കീർത്തിച്ചിട്ട് വേണം നമ്മൾ എന്താവശ്യപ്പെടാൻ? ഭഗവാന്റെ രൂപം കാണിച്ചു, അതായത് ഭഗവാൻ നമ്മളെ മുന്നില് പ്രത്യക്ഷപ്പെടാൻ നമ്മൾ പറയണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഭഗവാനെ കുറെ കീർത്തിക്കണം, സ്തുതിക്കണം. എന്നിട്ടാണ് ഇവിടെ എന്ത് പറയണത്? ഭഗവാന്റെ രൂപം ദൃശ്യനാക്കിയാലും എന്ന് പറയുന്നത്. അത് രണ്ടും മനസ്സിലായ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അടുത്തോട്ടെ, ചെറുത് തന്നെയാണതും. പറ്റുമോ? എടുത്തോ മാതാജി. ഇനി അടുത്ത രണ്ട് മന്ത്രത്തില് മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. അടുത്ത രണ്ട് മന്ത്രം
17ഉം 18ഉം മന്ത്രം മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനകളാണ്. 17ഉം 18ഉം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. വായൂരനിലമൃതം അഥേതം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മരം കൃത സ്മരം കൃതോ സ്മരം കൃത കൃതം സ്മരം കൃതം സ്മര. വായൂരനിലമൃതം അഥേതം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഇവിടെ പറയുന്നത് ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തികമായ ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ ഇങ്ങനൊരു സമയം നമുക്ക് ഉണ്ടാകും. എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്റെ ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് സ്മരിക്കണം. അങ്ങ് ആരാണ്? ഭോക്താവാണ്. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ മരണസമയത്ത് ഭഗവാനോടുള്ള പ്രാർത്ഥന ശരീരം ഭസ്മമായി തീരട്ടെ, ഈ പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാണ്. എന്റെ എല്ലാ കൃത്യങ്ങളും നന്നായിട്ട് ആർക്കാ അറിയുന്നത്? ഭഗവാനാണ് അറിയുന്നത്. അപ്പൊ അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം എന്താണ്? അങ്ങ് ഓർക്കണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്ത കൃത്യങ്ങളെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇത് ഈ 17ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മരണസമയത്ത് പ്രാർത്ഥിക്കാണ്, ഞാൻ എന്തൊക്കെയാണോ അങ്ങേക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് അതെല്ലാം ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ക്ഷണികമായ ഭൗതിക ശരീരം തീർച്ചയായും പുറമേയുള്ളൊരു വസ്ത്രം മാത്രമാണ്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂതോ ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഇനി ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണത്. ശരീരം നശിക്കുന്നു, ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? മരണം സംഭവിക്കുന്നില്ല. അതിന് നാശം സംഭവിക്കുന്നില്ല, മരണം സംഭവിക്കുന്നില്ല. പിന്നെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഈ പ്രക്രിയയിൽ ഏറ്റവും മികച്ച പൂർണ്ണതയിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ മന്ത്രത്തിൽ സൂചിപ്പിച്ചതുപോലെ ആദ്യമായിട്ട് ഭൗതിക ശരീരം പൂർണ്ണമായി ഉപേക്ഷിക്കണം. എന്നാൽ അവൻ പിന്നീട് ആത്മീയ മേഖലയിൽ പ്രവേശിച്ച് തന്റെ വ്യത്യസ്തമായ ശരീരം, ഒരിക്കലും നാശമോ മാറ്റമോ ആവശ്യമില്ലാത്ത ആത്മീയ ശരീരം സ്വീകരിക്കണം. അതായത് സൂക്ഷ്മ ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ എന്ത് വേണം? ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. ആദ്യമായിട്ട് ഈ മികച്ച പൂർണ്ണതയാണെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭൗതിക ശരീരം നമ്മൾ ഉപേക്ഷിക്കണം. അതിനുശേഷം ആത്മീയ മേഖലയിലേക്ക് കടന്നിട്ട് നമ്മൾ ഏത് ശരീരം സ്വീകരിക്കണം? നമ്മളെ സൂക്ഷ്മ ശരീരം, ഒരിക്കലും നാശമില്ലാത്ത മാറ്റമില്ലാത്ത ആത്മീയ ശരീരം, സൂക്ഷ്മ ശരീരം നമ്മൾ സ്വീകരിക്കുന്നു. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാ പ്രപദ്യതേ വസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, സർവ കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത്? ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യാണ്? അവരെന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് സംഭവിക്കുന്നത്? ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാകുന്നതും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കളാണെങ്കിലോ വളരെ കുറവാണ്. തന്റെ പൂർവകർമ്മങ്ങളെയും ഭാവി ലക്ഷ്യത്തെയും മുഴുവൻ അറിഞ്ഞുകൊണ്ട് മരണസമയത്ത് അയാൾ നടത്തുന്ന പ്രാർത്ഥനയാണിത്. ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവർ ഭൗതിക ശരീരത്തോട് കൂടിയിരുന്ന കാലത്ത് താൻ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അവയെ സ്മരിക്കും. അപ്പോൾ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? നമ്മളെ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഭൗതിക ശരീരത്തിലെ ഭൗതിക പ്രകൃതിക്ക് അടിമപ്പെട്ടുകൊണ്ട് ആ ഭൗതിക ശരീരത്തോട് കൂടി ഇരുന്ന കാലത്ത് എന്തെല്ലാം ഹീനകർമ്മങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അതിനെ മുഴുവൻ നമ്മൾ സ്മരിക്കും.
മരണസമയത്ത്. അപ്പോ മരണശേഷം അവരെന്ത് ലഭിക്കും? അതിനനുസൃതമായിട്ടൊരു ശരീരം ലഭിക്കും. ശ്ലോകം 8-ാം അധ്യായത്തില് 6-ാമത്തെ ശ്ലോകം ഭഗവത്ഗീതയിൽ പറയുന്നത് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ഒരാൾ സ്മരിക്കുന്നത്? നമുക്കറിയാം, ഭരത മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കും. മരണസമയത്ത് ഒരു പക്ഷേ ഭഗവത് സ്മരണ ഒരുവൻ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ തന്റെ ഭക്തനെ വിസ്മരിക്കുകയില്ല. ഈ പ്രാർത്ഥന ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്തന്റെ സേവനങ്ങളെ പറ്റി ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്രകാരം ഓർമ്മിപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെയും തന്റെ യഥാർത്ഥ ഭക്തന്റെ ഭക്തിയുമായ സേവനങ്ങളെ ഈശ്വരൻ മറക്കില്ല. ഇപ്പൊ നമ്മൾ മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിക്കണമെന്നില്ല ഇത് പറയാനായിട്ട്, പക്ഷെ ഭഗവാന് നമ്മളെ ഓർക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ആർക്ക് നമ്മൾ ഓർക്കാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഒരിക്കലും ഭഗവാന്റെ ഭക്തനെ വിസ്മരിക്കുന്നില്ല. തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? അവരുടെ ജീവിതത്തെ ഒരു സമയം പോലും നമ്മൾ പാഴാക്കാതെ ഭഗവാന്റെ സ്മരണ ഉണ്ടാകുന്ന രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുക. അത്തരം ഭഗവത് പ്രീതികരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അപ്പൊ ഈശോപനിഷത്തിലൂടെ ചെയ്യുന്നത് എന്താണ്? ഇത്തരത്തില് ഭഗവത് പ്രീതികരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ഈശോപനിഷത്ത് ചെയ്യുന്നത്. ബോലോ കൃഷ്ണ ഭജോ കൃഷ്ണ കോരോ കൃഷ്ണ ശിക്ഷ. അതായത് മന്മനാഭവ മത്ഭക്തോ മത്യ ജീമാ നമസ്കുരു മാമേ വൈശ്യസി ചിത്തൈവ ആത്മാനം മത്പരായണ. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നെ തീർച്ചയായും പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാണ്. ഇനി 9 വിധത്തില് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കറിയാം, നമ്മൾ ഭാഗവതത്തിൽ പറഞ്ഞ ശ്ലോകാണ് ശ്രീ പ്രഹ്ലാദ് ഉവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മാനിവേദനം ഇതി പുംസാർപ്പിതാ വിക്ഷോ ഭക്തിശ്ചേനാവലക്ഷണ ക്രിയതേ ഭഗവത്യ തന്മന്യേതീതമുത്തമം. ശ്രീ പ്രഹ്ലാദൻ പറഞ്ഞു, വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങള്, അനുസാരികള്, ലീലകൾ എന്നിവയെക്കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും അവ സ്മരിക്കുകയും ചെയ്യുക. ഭഗവാന്റെ പാദകമലങ്ങൾ സേവിക്കുക. 16 തരം അനുശാസനങ്ങളോടുകൂടി ഭഗവാന് ആരാധനകൾ അർപ്പിക്കുക. ഭഗവാന് പ്രത്യേക പ്രാർത്ഥനകൾ അർപ്പിക്കുക. അദ്ദേഹത്തിന്റെ ദാസനായി തീരുക. ഭഗവാന്റെ ഉത്തമ സുഹൃത്തായി കാണുക. അങ്ങനെ എല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുക. അതായത് മനസ്സും വാക്കും, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭഗവാനെ സേവിക്കുക. ഈ 9 ക്രിയകൾ പരിശുദ്ധ ഭക്തിയുടെ സേവനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ 9 രീതികളിൽ കൃഷ്ണ ഭഗവാന് സേവനം ചെയ്യുവാൻ ജീവിതം സമർപ്പിക്കുന്നവനാണ് ഏറ്റവും പാണ്ഡിത്യമുള്ള വ്യക്തി. എന്തുകൊണ്ടെന്നാൽ അവൻ സമ്പൂർണ്ണ ജ്ഞാനം ആർജിച്ചവനാണ്. അപ്പോൾ ഈ 9 കൊണ്ടും എന്ത് സാധിക്കും? നമുക്ക് 9 രീതികളിലും ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. നവവിധ ഭക്തി, ഈ 9 ക്രിയകളും പരിപൂർണമായിട്ട് പരിശുദ്ധമായിട്ട് ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഈ 9 രീതിയിലും ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അങ്ങനെ ചെയ്തുകൊണ്ട് സ്വന്തം ജീവിതം ഭഗവാന് സമർപ്പിച്ച വ്യക്തിയാണ് ആര്? സമ്പൂർണ്ണ ജ്ഞാനം നേടിയ വ്യക്തി എന്ന് പറയുന്നത്. ഈ 9 ഒന്നിച്ചോ ഓരോന്നായോ സ്വീകരിച്ച് ഒരു ഭക്തനെ ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ ഭക്തന് എളുപ്പം സാധിക്കും. അവ ഓരോന്നും ഒന്നുകിൽ ഇതെല്ലാം സ്വീകരിക്കാം, അതല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നും സ്വീകരിച്ചുകൊണ്ട് ആ ഭക്തന്റെ പരിപൂർണത തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ശ്രവണത്തിലൂടെ പരീക്ഷിത് മഹാരാജാവ്, കീർത്തനത്തിലൂടെ ശിഖുദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദൻ, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരൻ, ദാസ്യത്തിലൂടെ ഹനുമാൻ, സഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ മഹാബലി ചക്രവർത്തിക്കും എന്ത് സാധിച്ചു? പൂർണ്ണതയിലെത്താൻ, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലാവണ്ടല്ലോ ഈ പറയുന്നതെല്ലാം? ഹരേ കൃഷ്ണ. അടുത്തത് ഇതും കൂടി മന്ത്രം 18. ഈശോ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്
ഈ ജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കണം എന്ന് പറഞ്ഞു, അതിൽ നിന്ന് മോചനം നേടാനായിട്ട് മരണസമയത്തുള്ള പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ 17ാമത്തെ മന്ത്രം കണ്ടത്. ശരീരം ഭസ്മമാവട്ടെ, പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ, മരണസമയത്ത് എന്താണ് ഞാൻ ഈ ജന്മത്തിൽ ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു നമ്മള്. ഇനി 18ാമത്തെ മന്ത്രത്തില് ഈ ജന്മത്തിലല്ല പൂർവ്വജന്മങ്ങളിലും കൂടി ചെയ്ത കാര്യങ്ങൾ ആർക്ക് മാത്രമേ അറിയുള്ളൂ, ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വഴി തടസ്സം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് എന്ത് 18ാമത്തെ മന്ത്രം. അഗ്നേനയാ സുപതരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യമച്ചുഹുരാണമേനോ ഭൂയിഷ്ടം തേ നാമ ഉത്തീം വിധേമ. അഗ്നേനയാ സുപതാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യമച്ചുഹുരാണമേനോ ഭൂയിഷ്ടം തേ നാമ ഉക്തീം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ തന്നെ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വപാപ കർമ്മഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എൻ്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ അഗ്നി പോലെ തേജസ്വിയായിട്ടുള്ള സർവേശ്വര പറയാണ്. സർവേശ്വര എന്താണ്? സർവശക്ത. നമസ്കാര വചനങ്ങൾ കൊണ്ട് പറഞ്ഞിരിക്കുന്നതാണ് അങ്ങയുടെ കാൽക്കല് സാഷ്ടാംഗ വീടാണ്. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, അപ്പൊ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ശരിയായ മാർഗത്തിലൂടെ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? എൻ്റെ പൂർവ്വപാപ കർമ്മഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാൽ. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ എന്താ ചെയ്തതെന്ന് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എന്നെ പൂർവ്വപാപ കർമ്മഫലങ്ങളിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിച്ചാലും എൻ്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അതായത് ഇപ്പൊ ഈ ജന്മത്തിൽ മാത്രമല്ല, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങള് അറിയുന്നത് ഭഗവാന് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് ആ പൂർവ്വ ജന്മത്തിൽ ചെയ്ത പൂർവ്വപാപ കർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യൽ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? പരമപുരുഷനായ ഭഗവാന്റെ അകാരണമായ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആത്മാർപ്പണം ചെയ്തുകൊണ്ടും എന്ത് സാധിക്കും? ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തില് പുരോഗതി നേടാൻ സാധിക്കും. ഭക്തന് അങ്ങനെയാണ് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും പിന്നെ ആത്മാർപ്പണം ചെയ്യുക, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തില് ഒരു ഭക്തന് പുരോഗതി നേടാം. ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാറ്റിനെയും ചുട്ടരിച്ച് ചാമ്പലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ഭഗവാനെ ഇവിടെ അഗ്നി എന്നാണ് സംബോധന ചെയ്യിപ്പിക്കുക. അപ്പൊ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക, ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാല് ആ ഭക്തന്റെ എല്ലാ പാപങ്ങളെയും ചുട്ടടിച്ച് കളയാനുള്ള ശക്തി എന്തിനുണ്ട്? ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയാണ്? അഗ്നി എന്നാണ് ഇവിടെ ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത്. ഭഗവാൻ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അഗ്നിയോടാണ്. കാരണം ഒരു ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാറ്റിനെയും ചുട്ടരിച്ച് കളഞ്ഞ് ശാമ്പലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ട്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തിട്ടുള്ളതെങ്കിൽ തന്നെയും അയാൾക്ക് യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനും ലഭിക്കുന്നു. അതാണ് ഭഗവാന്റെ സർവശക്തിയും. അപ്പൊ ഒരു ഭക്തൻ ബ്രാഹ്മണ കുലത്തിൽ ജന്മമെടുത്തില്ലെങ്കിൽ പോലും യാഗാദികളൊക്കെ ചെയ്യാനുള്ള അധികാരമുള്ള ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾക്ക് താനും ലഭിക്കും. അതാണ് എന്ത്? ഭഗവാന്റെ ശക്തി. അദ്ദേഹത്തിന് അവനവൻ ചെയ്യുന്ന ഉപാസനയുടെ ശക്തിക്ക് അനുസരിച്ച് ബ്രാഹ്മണ കുലജാതൻ എന്ന നീചനായ ശൊപ്പച്ചനെ, അതായത് നായയെ ഭക്ഷിക്കുന്നവനെ ബ്രാഹ്മണനേക്കാൾ യോഗ്യത ഉള്ളവനായിട്ട് ഉയർത്താൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാനോടുള്ള ഉപാസനയുടെ ശക്തിക്ക് അനുസരിച്ച്, ഭഗവാൻ ആരാധിക്കുന്നതിനനുസരിച്ച് ഒരു ബ്രാഹ്മണ കുലജാതൻ എന്ന നീചനായ ഒരു ശൊഭജനെ പോലും, ഒരു നായ്മാംസം ഭക്ഷിക്കുന്ന ഒരു വ്യക്തിയെ പോലും ബ്രാഹ്മണനേക്കാൾ യോഗ്യതയുള്ളവനാക്കി മാറ്റി ഉയർത്താനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ചെയ്യാനുള്ള
ഇത് ഭഗവാന് സാധിക്കും. 18-ാം അധ്യായത്തിൽ പറയുന്നത് 66-ാം ശ്ലോകത്തിലെ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ പറയാണ്, എല്ലാ ധർമ്മങ്ങളും വിട്ട് എന്നെ ശരണം തേട, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 2-ാമധ്യായം 64-ാം ശ്ലോകത്തിൽ പറയുന്നത് രാഗദ്വേഷവിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായിക്കൊണ്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാറ്റി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. പിന്നെന്താ പറഞ്ഞത് ഈ മന്ത്രത്തിൽ പറയണത്, അതായത് പരിപൂർണമായിട്ട് ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാ ചുമതലയും ആരെ ഏറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റ് തിരുത്തുവാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവ്വതും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പൊ ഭഗവാനിൽ സർവ്വതും അർപ്പിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറഞ്ഞത്. അതായത് നമ്മള് എന്ത് വേണം? ഭഗവാന് സർവ്വതും സമർപ്പിക്കുക. നമ്മള് എന്താ പറയാ, ശരണാഗതി പ്രാപിക്കുക. മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. അപ്പൊ 2 രീതിയിലാണ് ഭഗവാൻ നമുക്ക് എന്ത് തരുന്നത്? മാർഗനിർദ്ദേശം നൽകുന്നത്. ഒന്ന് വേദങ്ങളിലൂടെ, ഋഷികളിലൂടെ, ആത്മീയ ഗുരുക്കന്മാരുടെ മുഖേന. ഒന്ന് ഗുരുക്കന്മാരിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ, ഗുരു സാധു ശാസ്ത്രം, അതിലൂടെ ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. 2-ാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മുടെ ഭക്തന്മാരുടെ, നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാൻ നേരിട്ട് നിർദ്ദേശം നൽകും. അല്ലെങ്കിൽ ഋഷികളിലൂടെ, വേദങ്ങളിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് എന്ത് നൽകുന്നു? നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭക്തൻ എന്ത് സാധിക്കും? വേദജ്ഞാനിയായി തീരാനും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടാനും സാധിക്കും. വേദവിജ്ഞാനം നിരതിശയമാണ്. സാമാന്യമായ അധ്യയന സമ്പ്രദായത്തിലൂടെ അത് ലഭ്യമാക്കാൻ സാധ്യമല്ല. ഭഗവത് കൃപ കൊണ്ടും ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ വേദമന്ത്രങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ വിജ്ഞാനം, വേദത്തിൽ അറിവ് നേടാന്ന് പറഞ്ഞാല് അത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒന്ന് ഭഗവാന്റെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ സാന്നിധ്യം, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ വേദമന്ത്രങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഈ വേദമന്ത്രങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ ഗൗര പ്രമാനന്ദേ ഹരി ഹരി പോൽ. അപ്പൊ ഇതില് ഈ മന്ത്രത്തിൽ പറഞ്ഞ എന്താണ്? ഭഗവാന്റെ രൂപം കാണാനായിട്ട്, അല്ല, മരണസമയത്തുള്ള പ്രാർത്ഥന അല്ലെ. അപ്പൊ മരണസമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇത് 2-ാമത്തെ പ്രാർത്ഥന. മരണസമയത്ത് എന്ന് വെച്ചാൽ ഈ ജന്മത്തിൽ മാത്രമല്ല, പൂർവ്വജന്മത്തിലും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നമ്മള് ആ പൂർവ്വജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് അറിയുന്ന ഭഗവാനോട് പ്രാർത്ഥിക്കാന്. നമ്മുടെ മാർഗത്തില് തടസ്സങ്ങളില്ലാതെ നമ്മളെ നയിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ മാർഗത്തിൽ നമ്മളെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാം ചെയ്തെന്നുള്ളത് ആർക്കാ അറിയാൻ സാധിക്കുന്നത്? ഭഗവാന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിക്കണം, എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കണം, എന്റെ വഴിയില് തടസ്സങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഈ 18-ാമത്തെ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ 4 മന്ത്രത്തിൽ ആദ്യത്തെ 2 മന്ത്രം എന്താണ്? ആരുടെ പ്രാർത്ഥനയാണ്? യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന. ഒന്ന് ഭഗവാന്റെ തിരുമുഖം കാണിച്ചു തരാനും, ബ്രഹ്മജ്യോതി മാറ്റി തിരുമുഖം കാണിച്ചു തരാനും. 2-ാമത്തേത് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. രൂപം കാണിച്ചു തരാന്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കൂടി പറയണം. കാരണം അല്ലാതെ നമ്മൾ അതാണ് ശരിയായ പ്രാർത്ഥനയുടെ രീതി എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും പറയാനായിട്ട്. പിന്നെ ലാസ്റ്റത്തെ 2 മന്ത്രം മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. ഒന്ന് ഈ ജന്മത്തില് നമ്മൾ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താ പറയണത്? ഈ ജന്മത്തില് എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട്
ഭഗവാനോട് പറയാണ്, എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഓർത്തിട്ട് ഭഗവാനെ എല്ലാ കൃത്യങ്ങളും സ്മരിക്കണേ, ആത്യന്തിക ഭോക്താവായതുകൊണ്ട് അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം ഓർക്കണേന്ന്. അപ്പൊ നമ്മള് അതാണ് ആദ്യത്തെ പ്രാർത്ഥന. ഭഗവാന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് 18-ാമത്തിൽ നമ്മൾ ഓർത്തില്ലെങ്കിലും ഭഗവാൻ ഓർക്കും നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങള്. 18-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ് പറയുന്നത്, ഭഗവാന്റെ ഇവിടെ പറയുന്നത് ഭഗവാനോട് പ്രാർത്ഥിക്കാന് എന്നെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ വേണ്ടി. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് അത് നല്ലതുപോലെ ആർക്കും അറിയുള്ളൂ, ഭഗവാനെ അറിയുള്ളൂ. നമുക്ക് ശരീരം മാറുന്നതോടുകൂടി നമ്മുടെ ഓർമ്മ മുഴുവൻ ഇല്ലാതാകും. അപ്പൊ അത് അറിയുന്നത് കൊണ്ട് തന്നെ എന്നെ പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് എന്നെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകും